ഇന്ത്യൻ ഹോട്ട് ചിപ്സ്. തിരുവനന്തപുരം കരമന പൂജപ്പുര റോഡിലുള്ള വെളിച്ചെണ്ണ ചിപ്സിനും ലൈവ് ബോളിക്കും ഫേമസ് ആയിട്ടുള്ള ഒരു സ്ഥാപനമാണ്. നമുക്കിവിടുത്തെ കാഴ്ചകൾ കാണാം. ഇവിടുത്തെ ചേട്ടൻ ലൈവായിട്ട് ശുദ്ധമായ വെളിച്ചെണ്ണയിൽ ചിപ്സുകൾ ചെയ്യുന്നതാണ്. നല്ല ടേസ്റ്റാണ് ഇവിടുത്തെ ചിപ്സ്. എപ്പോഴും നോക്കിയാലും നല്ല തിരക്കാണ്. നല്ല ശുദ്ധവും വൃത്തിയുമായിട്ടാണ് ചിപ്സുകളും മറ്റു എല്ലാ ഭക്ഷണ പദാർത്ഥങ്ങളും ചെയ്യുന്നത്. എല്ലാം നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. ലൊക്കേഷൻ വന്ന് പൂജപ്പുര റോഡ്, കരമന. ലൈവ് ബോളിയാണ്. വൈകുന്നേരമാണ് അത്. നമ്മൾ വന്നപ്പോഴത്തേക്ക് അത് തീർന്നു പോയി. മുമ്പൊരിക്കൽ വാങ്ങി നല്ല ടേസ്റ്റ് ആയിരുന്നു. അതുകൊണ്ടാണ് വീണ്ടും ഈ കടയിൽ തന്നെ വന്നത്. അപ്പോൾ എല്ലാവരും ഇവിടെ വരിക, സന്ദർശിക്കുക. കടയുടെ പേര് മറക്കണ്ട, ഇന്ത്യൻ ഹോട്ട് ചിപ്സ്.